ഒരാളുടെ മുഖലക്ഷണം കണ്ടാൽ അറിയാം എന്ന് മുതിർന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതിൽ സൗന്ദര്യത്തിന് നല്ല പങ്കുണ്ട്. അതിനാൽ സൗന്ദര്യം നിലനിർത്തേണ്ടത് സ്ത്രീകളുടെ ആവശ്യകതയെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് മനസ്സിലാക്കിയവണം ശ്രീമതി റീമ പത്മകുമാർ നമുക്കായി പരിചയപ്പെടുത്തുന്നു ഫെയർ ഫേഷ്യൽ. കാണാം ഷീസ്റ്റൈന്റെ അടുത്ത സെഗ്മെന്റ്. ഫെയർ ഫേഷ്യൽ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യമായി ക്ലെൻസിങ് ജെൽ, എല്ലാ ഫേഷ്യലും പോലെ തന്നെ ഇതിലും ആദ്യമായി ക്ലീനിങ് നന്നായിട്ട് ചെയ്തിരിക്കും. അതൊരു ജെല്ലാണ് ക്ലീനിങ്ങിനും യൂസ് ചെയ്യുന്നത്. ക്ലെൻസിങ് ജെൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം വെറ്റ് കോട്ടൺ കൊണ്ട് തുടച്ചു മാറ്റുക. അന്തരീക്ഷത്തിലെ എല്ലാ പൊല്യൂഷനും ഉണ്ടെങ്കിലെല്ലാം നന്നായിട്ട് പുറത്ത് യാത്ര ചെയ്ത് വരുമ്പോൾ ഈ ക്ലെൻസ് വെച്ചൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് വെറ്റ് കോട്ടൺ കൊണ്ട് തുടച്ചെടുത്താലും എല്ലാ പൊല്യൂഷനും മാറിക്കിട്ടും. ഫേസിൽ പറ്റിയിട്ടുള്ള എല്ലാ അഴുക്കും നന്നായിട്ട് പോകാൻ സോപ്പിട്ട് കഴുകുന്നേക്കാളും നല്ലൊരു റിസൾട്ടാണ് ഈ ക്ലെൻസ് വെച്ചിട്ട് ചെയ്താൽ കിട്ടുന്നത്. സോപ്പ് വെച്ച് കഴുകി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഈ ക്ലെൻസ് വെച്ച് ചെയ്ത് നോക്കിയാൽ ആ വീണ്ടും അഴുക്ക് വരുന്നതായിട്ട് കാണാം. ഇത് കഴിഞ്ഞ് മസാജിങ് ജെല്ലാണ്. ഇതിൽ കാണുന്ന ബ്ലൂ കളർ ഒരു ചെറിയ ഗ്രാനുൾസ് പോലുണ്ട്. അത് കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം മാത്രമേ മസാജ് ചെയ്യാറുള്ളൂ. ഒരിക്കലും ഫേസിൽ വെച്ച് അത് പ്രസ് ചെയ്ത് പിടിക്കരുത്. അത് ക്ലയൻറ്റിന് ഇൻകൺവീനിയൻ്റ് ആയിട്ട് വെച്ച് 10 മിനിറ്റ് നന്നായി മസാജ് ചെയ്യുക. കൈ ചൂടാകുമ്പോൾ ഇടയ്ക്കൊന്ന് ഐസ് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഐസോ ഐസ് വാട്ടറോ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റ് മസാജിന് ശേഷം വൈബ്രേറ്ററി മസാജർ യൂസ് ചെയ്യുക. വൈബ്രേറ്ററി മസാജർ എന്ന് പറയുമ്പോൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല ഇഫക്റ്റ് കിട്ടാനാണ് വൈബ്രേറ്ററി മസാജർ യൂസ് ചെയ്യുന്നത്. അത് കൂടുതൽ സമയം ചെയ്യില്ല. ഒരു 3 to 5 മിനിറ്റ്സേ അത് വെച്ച് മസാജ് ചെയ്യുള്ളൂ. 10 മിനിറ്റ് കൈകൊണ്ട് മസാജ് ചെയ്ത ശേഷം 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ വൈബ്രേറ്ററി മസാജർ യൂസ് ചെയ്യുക. ഇത് വൈബ്രേറ്ററി മസാജറാണ്. വൈബ്രേറ്ററി മസാജർ പല രീതിയിലും ബാറ്ററിയിൽ വരുന്നുണ്ട്, ഇലക്ട്രിക് ഇതിൽ വരുന്നുണ്ട്. പക്ഷേ ഈ മസാജർ യൂസ് ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. വളരെ ഹാർഡായിട്ട് ചെയ്താൽ അത് ക്ലയൻറ്റിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുക. 3 മിനിറ്റ്സ് to 5 മിനിറ്റ്സ് മസാജ് ചെയ്യുക. വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. നോസിൻ്റെ സൈഡിലേക്ക് ചെയ്യാവുള്ളൂ, ഒരിക്കലും നോസിൻ്റെ പുറത്തുകൂടി ചെയ്യാൻ പാടില്ല. കണ്ണിൻ്റെ പുറത്ത് ചെയ്യുമ്പോൾ നമ്മുടെ കൈകളുടെ പുറത്തുകൂടിയുള്ള വൈബ്രേഷൻ മാത്രമേ പാടുള്ളൂ, ഡയറക്റ്റ് കൊടുക്കാൻ പാടില്ല. ത്രോട്ട് ഈ ഭാഗത്തും കൈ ഡയറക്റ്റ് കൈ കൊടുത്തിട്ട് കൈയുടെ പുറത്തുകൂടി മാത്രമേ ചെയ്യാവൂ, ഡയറക്റ്റായിട്ട് ചെയ്യാൻ പാടില്ല. വൈബ്രേറ്ററി മസാജർ യൂസ് ചെയ്യാൻ
ഇല്ലാത്ത ആളാണെങ്കിൽ അത് 5 മിനിറ്റോടെ സ്പെഷ്യൽ മസാജ് നേരത്തെ ചെയ്ത കൈകൊണ്ടുള്ള മസാജ് ഒരു 5 മിനിറ്റോടെ എക്സ്ട്രാ കൊടുത്താൽ കുറച്ചൊരു മാറ്റം കിട്ടും പക്ഷേ വൈബ്രേറ്റർ യൂസ് ചെയ്ത് മസാജർ യൂസ് ചെയ്യുന്ന അത്രയും ഒരു ഇഫക്റ്റ് കിട്ടത്തില്ല വളരെ സോഫ്റ്റായിട്ട് ചെയ്യണം വൈബ്രേറ്റർ മസാജറിന് ഒരു കുറച്ചുകൂടി വെയിറ്റ് കൂടുതലുള്ളതാണ് മാത്രമല്ല അതിനൊരു പ്രസ്സിങ് ഇഫക്റ്റ് ഉള്ളതുകൊണ്ട് സോഫ്റ്റായിട്ട് പിടിച്ചില്ലെങ്കിൽ അത് ഫേഷ്യൽ ചെയ്യുന്ന ആളിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും അത് കഴിഞ്ഞു ഇനി അടുത്ത സ്ക്രബ് ചെയ്യാം സാഫ്രോൺ കെയറൊക്കെ അടങ്ങിയ ഒരു സ്ക്രബാണിത് താമര അല്ലി അതിൻ്റെ ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിൽ ഡീപ്പ് ക്ലെൻസിങ് വരും പെട്ടെന്ന് ബ്ലാക്ക് ഹെഡ്സ് ഇതുകൊണ്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വീണ്ടും ബ്ലാക്ക് ഹെഡ്സ് വരാറില്ല സാധാരണ നോർമലി ഒരു നല്ല ഇത് സ്ക്രബ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ചെയ്താൽ പിറ്റേ ദിവസം ചെറുതായിട്ട് ഇങ്ങനെ കണ്ടു തുടങ്ങും പക്ഷേ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് വീണ്ടും വരാറില്ല ഇത്ര നല്ലൊരു സ്ക്രബാണ് അത് സാധാരണ ബ്ലാക്ക് ഹെഡ്സ് കാണുന്നത് മൂക്കിൻ്റെ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ചെളിൻ്റെ ഭാഗത്തും ഹെയർ ഫേഷ്യലിന് സ്ക്രബിങ് വളരെ നന്നായിട്ട് ചെയ്തിരിക്കണം ഡെഡ് സെൽസ് കംപ്ലീറ്റ് മാറ്റിയിരിക്കണം സ്ക്രബിങ് നന്നായാലേ ഡെഡ് സെൽസ് കംപ്ലീറ്റ് മാറുള്ളൂ അതിനുശേഷം പാക്ക് ഇട്ടാലേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ അതിനുശേഷം അത് തുടച്ചു മാറ്റുക സ്ക്രബ് തുടച്ചു മാറ്റുക ചെയ്ത ശേഷം കോൾഡ് വാട്ടർ കൊണ്ട് അല്ലെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ കോൾഡ് വാട്ടർ കൊണ്ട് ടോൺ ചെയ്യുക കാരണം സ്ക്രബ് ചെയ്യുമ്പോൾ പോർസ് എല്ലാം സ്കിന്നിലെ പോർസ് എല്ലാം ഓപ്പൺ ആയിരിക്കും പോർസ് എല്ലാം വീണ്ടും അടഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇടാം അല്ലെങ്കിൽ പോർസിനകത്തൂടി പാക്ക് ഇറങ്ങിയാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല ശേഷം ഇതിൻ്റെ ഫെയർ ഫേഷ്യലിൻ്റെ പാക്ക് അപ്ലൈ ചെയ്യുക ഇതും വളരെ നല്ലൊരു പാക്കാണ് മിൽക്ക് എസൻസും സാഫ്രോണും എല്ലാം ചേർന്നൊരു നല്ലൊരു പാക്കാണിത്
സൺടാൻ മാറുന്നതിനൊക്കെ ഈ പാക്ക് നല്ലതാണ്. ഇപ്പം പുറത്തിറങ്ങിയാൽ ഈ സൺടാൻ ഒരു വലിയ പ്രശ്നമാണ്, പക്ഷേ ഇത് ഡെയിലി യൂസ് ചെയ്താൽ സൺടാൻ ഒരു പരിധി വരെ മാറിക്കിട്ടും. ഈ പാക്ക് 20 മിനിറ്റ് ഇട്ടേക്കുക. കണ്ണിൽ കോട്ടം വെക്കേണ്ട കാര്യമില്ല, കാരണം ഈ പാക്ക് തന്നെ കണ്ണിന് ചുറ്റും ഇട്ടാൽ മതിയാവും. കണ്ണിന് ചുറ്റും കറുപ്പുണ്ടെങ്കിൽ നല്ലതുപോലെ കണ്ണിന് മുകളിലായി പുരട്ടുക. ഈ പാക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഉണങ്ങിയ ശേഷം റോസ് വാട്ടർ സ്പ്രേ ചെയ്ത് വെറ്റാക്കുക. വെറ്റാക്കി ഒന്ന് മസാജ് ചെയ്ത് തുടച്ചു മാറ്റുക. കണ്ണിൻ്റെ പുറത്ത് ഈ പാക്ക് അപ്ലൈ ചെയ്തതുകൊണ്ട് കണ്ണിന് നന്നായിട്ട് തുടക്കുക. കണ്ണിന് അകത്ത് പോവാതെ ശ്രദ്ധിക്കുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കംപ്ലീറ്റ് പാക്ക് റിമൂവ് ചെയ്ത് കഴിച്ചു. ഫേഷ്യൽ പാക്ക് കംപ്ലീറ്റ് പ്രൊസീജിയറും കഴിഞ്ഞു. ഫെയർ ഫേഷ്യൽ നോർമൽ ടു ഡ്രൈ സ്കിന്നിന് ഏറ്റവും സൂട്ടാവുന്ന ഒരു നല്ലൊരു ഫേഷ്യലാണ്. ഓയിലി സ്കിന്നിന് ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല. ഡ്രൈ ടു നോർമൽ സ്കിന്നിന് ഏറ്റവും നല്ലൊരു ഫേഷ്യലാണ്. പാക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര നിറം കുറഞ്ഞ കുട്ടിയായാലും നല്ല കളർ കിട്ടുന്നതിന് ഈ ഫെയർ ഫേഷ്യൽ വളരെ നല്ലൊരു നല്ലതാണ്. ഫെയർ ഫേഷ്യലിൻ്റെ ചേഞ്ച് ഇതാദ്യമായാണ് ഈ ഫെയർ ഫേഷ്യൽ ചെയ്യുന്നത്. ഈ കുട്ടി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു 2-3 എണ്ണം കൂടി ചെയ്യുമ്പോൾ മുഖത്ത് നല്ല മാറ്റം തന്നെ കണ്ടു തുടങ്ങും.